അപ്പോൾ നമ്മൾ കൈറോപ്രാക്ടീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ചെയ്യുന്നതിന് മുന്നേ എന്തൊക്കെയാണ് നിങ്ങളെ ബുദ്ധിമുട്ടുകൾ ഒന്ന് പറയാം കേട്ടോ. ഇവിടെ നല്ല വേദനയുണ്ട്. ഒന്നാമത് ഞാൻ ടൈലർ ഷോപ്പാണ്. അപ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് ഇരുന്ന് ജോലി ചെയ്യുമ്പോൾ എന്തായാലും അത് കുറച്ച് ഒരു 9 മണിയെല്ലാം കഴിയുമ്പോൾ എന്തായാലും നല്ല വേദനയുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ വേദനയുണ്ട്. ചില സമയത്ത് നടുവിലും ചിലപ്പോൾ വേദന ഉണ്ടാകലുണ്ട്. കൂടുതൽ സമയം എന്തായാലും ചെയ്യുമ്പോൾ അങ്ങനെ ഉണ്ടാകലുണ്ട്. അതൊന്നും എന്തായാലും ഒന്ന് ക്ലിയർ ചെയ്യണം. പിന്നെ കൈറോപ്രാക്ടറിനെ പറ്റിയിട്ട് ഞാനിത് കേട്ടിട്ടില്ല. അപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യും വേണം. അത് ഞാൻ അനുഭവം എന്തായാലും പറയും, സത്യസന്ധമായിട്ട് പറയും. ആദ്യം ഒന്ന് കമിഴ്ന്ന് കിടക്കാം കേട്ടോ. ഫേസ് അങ്ങോട്ടേക്ക്. കൈ ഫ്രീ ആക്കിയിട്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് എക്സാമിൻ ചെയ്യണം കേട്ടോ, പ്രശ്നങ്ങൾ എവിടെയാണെന്നുള്ളത്. പെയിനുണ്ടോ? ചെറിയ രീതിയിൽ. ഓക്കെ. ഇതിൽ പെയിനുണ്ടോ? ചെറിയ രീതിയിൽ. ഓക്കെ. ഇവിടെ കാര്യമായിട്ടില്ല. ഓക്കെ. ഫ്രീ ആക്കിയില്ല കേട്ടോ, ബലം പിടിക്കരുത്. ഓക്കെ. ലൂസാവണേ, ടൈറ്റായി പോരുത്. ലൂസാക്കി. ഇതിൽ പെയിനുണ്ടോ? ശ്വാസം നീട്ടി വലിച്ച് വിട്ടോളൂ. ലൂസാക്കി കേട്ടോ. ലോക്കിങ് വിടാൻ പാടില്ല. ഓക്കെ. കുറച്ചുകൂടി. ഓക്കെ. ലൂസാവണേ. ലൂസാവണം കേട്ടോ. ശ്വാസം നീട്ടി വലിച്ച് വിട്ടെ. ലൂസാവട്ടെ. ലൂസ്. ഓക്കെ. നേരെ ലൂസാവണേ. ലൂസ്. കിടന്നോളൂ, നല്ലോണം കിടന്നോളൂ, മലർന്ന് കിടന്നോളൂ. ഓക്കെ. ബലം പിടിക്കരുത് കേട്ടോ, ലൂസായിട്ട്. കൈ ഫ്രീ ആയിട്ട്.
ഒന്ന് കുനിഞ്ഞു നോക്കിയേ. ഓക്കെ, ഒന്ന് പൊങ്ങിയേ. 2 കൈയൊക്കെ ഒന്ന് പൊക്കി നോക്കിയേ. ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഇല്ല. ഓക്കെ, റിലാക്സ് ആയിട്ട്. എന്തായാലും നല്ല സുഖമുണ്ട്, നല്ല ആശ്വാസമുണ്ട്. എനിക്ക് ഷോൾഡർ പെയിൻ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടെയെല്ലാം നെക്കിനെല്ലാം വേദന ഉണ്ടായിട്ടുണ്ട് ചെറിയ. ഞാൻ ടൈലർ ഷോപ്പായിരുന്നു, അതുകൊണ്ടായിരിക്കാം. പിന്നെ കൂടുതൽ സമയം ഇരിക്കുമ്പോൾ എനിക്ക് നടുവേദന ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചെയ്തതിന് ശേഷം തന്നെ നല്ലൊരു ഫീലിംഗ് ഉണ്ട്. എന്തായാലും ഇനി കുറച്ച് മണിക്കൂർ കഴിയുന്നതോടുകൂടി നല്ല രീതിയിലേക്ക് മാറുകയാണെങ്കിൽ യാതൊരുവിധ നല്ല പ്രതീക്ഷ നല്ലോണം ഉണ്ട്. എന്തായാലും നല്ല രീതിയിൽ ചെയ്തു തന്നിട്ടുണ്ട് ഡോക്ടർ.